ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ശരി ശരി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ ദിശഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവം ച ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സദൈവം സാവധൂതം പരിജനസൈന്യം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് ജയ ഗുരുദേവ്ക്ക് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് മൂന്നാമത്തെ അധ്യായല്ലേ ഇന്ന്? ഹരേ കൃഷ്ണ. മൂന്നാമത്തെ അധ്യായം. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ മെയിനായിട്ട് നമ്മൾ പഠിച്ച പോയിന്റ് ഏതാ? കഴിഞ്ഞ അധ്യായത്തില് മെയിനായിട്ട് 2 പോയിന്റുകളാണ് നമ്മൾ പഠിച്ചത്. ഓർമ്മയുണ്ടോ? 2 അല്ല 3 പോയിന്റ് ബേസിക് ആയിട്ട്. കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ച നമ്മൾ മുക്തികൾ 5 തരം മുക്തി അല്ലേ? ഭക്തി, പ്രേമഭക്തി, സാധനാഭക്തി, പിന്നെ ക്ലേശം. അതന്നെ ഭക്തിയുടെ പ്രാഥമിക തലം എന്നത് പറയുമ്പോ ഒന്ന് സാമാന്യ ഭക്തി, പിന്നെ സാധന ഭക്തി, പിന്നെ പറഞ്ഞതിന് പ്രേമഭക്തി. അതിന്റെ കാര്യം നമ്മൾ വിസ്തരിച്ചു. സാധനഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. പിന്നെ ഒരു കാര്യം മെയിനായിട്ട് പഠിച്ച പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 തരം മുക്തികളെ പറ്റി പറഞ്ഞു അല്ലേ?
പിന്നെ പറഞ്ഞത് 8 തരം സിദ്ധികളെ പറ്റി പറഞ്ഞു. സിദ്ധികൾ. പിന്നെ പാപങ്ങള് അല്ലെ, പാപകർമ്മങ്ങളെ നമ്മളെങ്ങനെയാണ് പാപകർമ്മങ്ങൾ ചെയ്യുന്നത് അതിന് കഥന ബീജമായത്, പിന്നെ കൂടം, പിന്നെ ഫലപ്രാപ്തിയിൽ എത്തുന്നത്, അങ്ങനെ അത് പഠിച്ചു. അപ്പൊ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത് നമ്മൾ അല്ലെ. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടായിരുന്നു കഴിഞ്ഞ അധ്യായത്തില്? പിന്നെ പഠിച്ചത് പിന്നെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര 4, ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ വ്യത്യാസം വഹിക്കാതെ കൃഷ്ണാബോധ പ്രസ്ഥാനം എത്രയും സുന്ദരമാണ്. അവരെ പറ്റി 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളിലും, കാരണം എന്ന് വെച്ചാൽ കൃഷ്ണാവബോധമാണ് ഏറ്റവും ഉയർന്നതെന്നാണ്. നമ്മളെ ധർമ്മം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണാബോധമാണ് ഏറ്റവും ഉയർന്നതെന്ന് പറയാം അല്ലെ. അല്ലെങ്കിൽ ഈ വർണ്ണങ്ങളും ആശ്രമങ്ങളും എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൃഷ്ണബോധത്തിലേക്ക് കൊണ്ടുപോകാനാണെന്നുള്ളതാണ് പറയുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ. ഇനി ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് ഭക്തിയുത സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നതിന്റെ യോഗ്യത. നമുക്ക് ഇതിന് തന്നെ മനസ്സിലാവും. നമുക്ക് ഇതിന് നമ്മളൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ അതിൻ്റെതായ ഫോർമാലിറ്റീസ് ഉണ്ട്, അതിനനുസരിച്ചുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട് അല്ലെ. നമുക്ക് എല്ലാവർക്കും ഇന്ന കോളേജിൽ അല്ലെങ്കിൽ ഇന്ന കോഴ്സ് ഒന്നും കിട്ടൂല അല്ലെ. അതിന് ചില ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ട്, അതിന് കുറച്ച് റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. എന്നത് പറഞ്ഞ പോലെ നമുക്ക് ഭക്തി സേവനം ഭഗവാനിൽ ഭക്തി ചെയ്യണമെങ്കിൽ നമുക്ക് ചില യോഗ്യതകളൊക്കെ വേണമെന്നാ പറയണം. എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഉള്ളവരെ അതിനൊരു ഡിവൈഡേഷൻ ആണ് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് ലെവല്, സെക്കൻഡ് ലെവല്, തേർഡ് ലെവല്. നമ്മൾക്കറിയാം, നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ LKG അങ്ങനെ പോലെ തന്നെയാണ് ഇതിലും വരുന്നത്. നമുക്ക് നേരിട്ട് ഏറ്റവും ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്തില്ല. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. കാരണം എന്താ പറയുന്നത്, നമുക്ക് സാമാന്യ ഭക്തി വരും, പിന്നെ സാധന ഭക്തി വരും, പിന്നെ ഭാവഭക്തി വരും, പ്രേമഭക്തി വരും. ഇത് തന്നെയാണ് ഇതിലും പറയുന്നത്. അപ്പൊ നമ്മൾ പതുക്കെ ആയിരിക്കും നമ്മൾ ഉയരുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മിശ്രഭക്തരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ആഗ്രഹങ്ങളും ഉണ്ട്, ഭഗവാനും വേണം, രണ്ടും വേണം നമുക്ക്. അപ്പൊ നമ്മളെ സ്റ്റേജ് ഇൻഡയറക്റ്റ് ആയിരുന്നു കഴിഞ്ഞാൽ മിശ്രഭക്താണ്. മിശ്രഭക്തിയിൽ നിന്ന് പരിശുദ്ധ ഭക്തിയിലേക്ക് കടക്കണം. അങ്ങനെ പരിശുദ്ധ ഭക്തിയിലേക്ക് കടക്കുമ്പോഴാണ് ശരിക്കും എന്താണ് പരിപൂർണമായിട്ട് ഭക്തിയുത സേവനം ചെയ്യാൻ പറ്റുള്ളൂ. അതേവരെ നമ്മൾ ആ ഫസ്റ്റ് ലെവലിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സാധന ഭക്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനുള്ള യോഗ്യതകൾ പറഞ്ഞു തരാണ്. ഫസ്റ്റ്, 100% ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായി സമ്പർക്കത്തിന്റെ ഫലം ഒരാൾ കൃഷ്ണനിലേക്ക് കുറേച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ ഫസ്റ്റ് നമുക്ക് വേണ്ട കാര്യം വേണം പറയുന്നതാണ്. നമുക്ക് ഭക്തി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതിന്റെ യോഗ്യത നേടണമെങ്കിൽ നമ്മളോട് പറയാണ്, നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളായിട്ട് സമ്പർക്കം പുലർത്താം. അപ്പൊ എന്താണ് സത്സംഗം? അതാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സത്സംഗം. അത് ആവശ്യമായിട്ട് വരും. അതെന്താണ്, നമ്മൾ ഭഗവാനിലേക്ക് ആകർഷരാകും. എല്ലാവരും ചെയ്യണം, അപ്പൊ നമ്മളും ചെയ്തു നോക്കും. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അറിയാതെ തന്നെ നമ്മൾ അറിയാതെ മാറ്റങ്ങൾ വരും. അതാണ് ഒന്ന് പറയുന്നത്. എന്നാൽ അതേ സമയം തന്നെ ബലകാംക്ഷയുള്ള കർമ്മങ്ങളിലുള്ള താല്പര്യം, ഭൗതിക ഐതിഹ്യങ്ങളുള്ള സുഖഭോഗങ്ങളും ആസക്തിയും കുറഞ്ഞില്ല. പലതരത്തിലുള്ള ത്യാഗസന്നദ്ധ ഉണ്ടായിട്ടുമില്ല. അപ്പൊ പറയുന്നത് എന്താണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. അതിന് കാരണം പറയാണ്, കാരണം നമ്മൾ ഫസ്റ്റ് ലെവലാണ്. അത് വരുന്നുണ്ട്. നമ്മൾ 3 തരം ഭക്തന്മാരെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ആ ഫസ്റ്റ് ലെവലാകുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് ആഗ്രഹങ്ങൾ ഉള്ളിലുണ്ടാവും. അതേപോലെ തന്നെ പിന്നെന്താണ്, നമുക്ക് എല്ലാ രീതിയിലും വേണ്ടാന്ന് വെക്കാനുള്ള കഴിവൊന്നും നമ്മൾ വളർന്നിട്ടുണ്ടാവില്ല. അതായത് ത്യാഗസന്നദ്ധൊന്നും ആയിട്ടുണ്ടാവില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾ, അയാൾ കൃഷ്ണ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാൻ ഭക്തിയുത സേവനം നടത്താൻ അർഹത നേടുന്നു. അപ്പൊ എന്താ പറയുന്നത്, നമുക്ക് കംപ്ലീറ്റ് തരത്തിലുള്ള ത്യാഗസന്നദ്ധ എത്തിയിട്ടില്ലെങ്കിലും നമ്മളിൽ ഭഗവാനിൽ അചഞ്ചലമായ ഒരു വിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഭക്തിയുത സേവനം ചെയ്യാൻ കഴിയും എന്നാ പറയണം. അപ്പൊ ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ ഭഗവാനിൽ അടിയുറച്ച ഒരു വിശ്വാസമായിരിക്കണം. അതാണ് നമ്മൾ വളർത്തിയെടുക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അടിയുറച്ചൊരു വിശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭക്തിയുത സേവനം നമുക്ക് ചെയ്യാൻ കഴിയും. പല ഉദാഹരണങ്ങളും നമുക്ക് പുരാണങ്ങളിൽ കാണാം. എന്തെങ്കിലും ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ? ഭഗവാനിൽ അചഞ്ചലമായിട്ട് വിശ്വാസമുള്ള നമ്മളെ
പുരാണങ്ങളിലുള്ള ഏതെങ്കിലും? പ്രഹ്ലാദന്റെ കഥ. പിന്നെ ദ്രൗപദിയുടെ കഥ അല്ലെ? അംബരീഷ മഹാരാജാവിന്റെ കഥ അല്ലെ? അത് അചഞ്ചലമായിട്ടുള്ള ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യാൻ പറ്റും? ആ അചഞ്ചലമായിട്ടുള്ള പരിശുദ്ധ ഭക്തിയുദ്ധ സേവനം ഉണ്ടാകുമ്പോൾ നമുക്ക് കഴിഞ്ഞ അദ്ദേഹത്തിൽ പഠിച്ചു അല്ലെ? എന്താ സംഭവിക്കുക? ഭക്തൻ പഠിച്ചില്ല നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാനെ വിലക്കി വാങ്ങിച്ചിരിക്കും എന്നാ പറയണം. അതാണ് പരിശുദ്ധ ഭക്തിയുദ്ധ സേവനം. അവിടെ നിന്ന് തൊട്ടാണ് ശരിക്കും ഭക്തി പരിപൂർണമായിട്ട് സ്റ്റാർട്ട് ആവുന്നത്. അന്ന് ഭഗവാനെ വിലക്കി വാങ്ങിച്ചില്ല, അന്ന് പിന്നെ നമ്മൾ ഇഷ്ടത്തിന് ചെയ്യിക്കാന്നല്ല എന്റെ അർത്ഥം. അവിടെ നിന്ന് തൊട്ടാണ് നമ്മൾ ശരിക്കും തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. അതായത് ഭഗവാൻ എന്റേതായി മാറുന്നു അല്ലെ? അപ്പൊ എന്റേതായി മാറുമ്പോൾ എന്താണ്? ആ എന്റേതെന്ന് പറയുമ്പോൾ നമ്മളേതാണ്. അപ്പൊ നമ്മൾ എല്ലാതും ചെയ്യണം. ആ അവസ്ഥ അതാണ് ആ പരിപൂർണ ഭക്തിയുദ്ധ സേവനം അല്ലെങ്കിൽ പരിശുദ്ധ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ജനറൽ ആയിട്ട് നമ്മള് ഇതിൽ 3 തിരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഭക്തിനെ പറയുമ്പോൾ കനിഷ്ക ലെവല്, അതേപോലെ തന്നെ മധ്യമ അധികാരി, ഉത്തമ അധികാരി, അങ്ങനെ 3 തരം ഭക്തന്മാരെ പറ്റി പറയുന്നുണ്ട്. കനിഷ്ക ലെവലുള്ളവര്, പിന്നെ മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ ഒരു ഉത്തമ ഭക്തൻ എന്തായിരിക്കും? അതാണ് ആരാണ് ഉത്തമ ഭക്തന്റെ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം ആരാണ്. പ്രഭാസ്വാമിയുടെ ഒരു ഫോട്ടോ തന്നെ കാണിച്ചിരിക്കും അല്ലെ? ഒരു ഉത്തമ ഭക്തന്റെ പ്രത്യേകതകളാണ് പറഞ്ഞത്. പരിശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ ഒരു ഉത്തമ ഭക്തനാകുമ്പോൾ ഒരു ഉത്തമ ഭക്തനാകുമ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാ പറയുന്നത്. അതെന്ന് പറഞ്ഞത് ഒന്നെന്ന് പറഞ്ഞ പ്രസക്തമായ വേദഗ്രന്ഥ നിഷ്ഠാനിതത്വം, അതായത് നല്ല അറിവുണ്ടായിരിക്കണം. നമ്മളെ ആത്മീയ ഗ്രന്ഥങ്ങളെ പറ്റി നല്ല അറിവുള്ള വ്യക്തിയായിരിക്കും. എല്ലാ ഗ്രന്ഥങ്ങളെ പറ്റിയും, അടിസ്ഥാനമായിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളെ പറ്റിയും നല്ല അറിവുണ്ടായിരിക്കും. അതായത് നിയമങ്ങൾ പറഞ്ഞ് ആ വ്യക്തിനെ തോൽപ്പിക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും important. എല്ലാ ഗ്രന്ഥങ്ങളും, നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളെ പറ്റി നല്ല അറിവുള്ള വ്യക്തിയായിരിക്കും. അവയെ ആധാരമാക്കിയുള്ള ചർച്ചയിലുള്ള വൈദഗ്ധ്യം, അറിവുണ്ടായിട്ട് കാര്യമില്ല, അതിന്റെ ബേസിൽ സംസാരിക്കാൻ പറ്റും. ഇന്നത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഇതാണ് ശരി, ഇന്ന സ്ഥലത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പറയാൻ പറ്റും. അത് അങ്ങനെയുള്ളൊരു കഴിവുണ്ടായിരിക്കണം. പഠിച്ച കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവ് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ, തികഞ്ഞ വിവേചന ബുദ്ധിയോടെ നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം. അതായത് നമ്മൾ ഗ്രന്ഥങ്ങളിൽ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവും, അത് എവിടെ ഏത് സമയത്ത് പറയണം, അതിനുള്ള കഴിവ്. പല കാര്യങ്ങൾ, അതിനൊരു എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മളെ ഗ്രന്ഥങ്ങളിൽ യോഗ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അഷ്ടാംഗ യോഗ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഭൗതികത്തിൽ തന്നെ അഷ്ടാംഗ യോഗം പറയുന്നുണ്ട്. അത് ആർക്ക് എപ്പോഴും എങ്ങനെ കൊടുക്കണമെന്ന് അറിയണം. അതാണ് വിവേചന ബുദ്ധിയോടെ. നമ്മളെ ഗ്രന്ഥങ്ങളിൽ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആർക്ക് എപ്പോഴും എങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ള അറിവ്. എല്ലാവർക്കും എല്ലാതും കൊടുക്കാമെന്നല്ല അല്ലെ? നമ്മളിപ്പോ ഒരു ചെറിയ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ LKG പഠിക്കുന്ന കുട്ടികളെ പോലെ 10th പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. പല ലെവലുണ്ട്. അപ്പൊ ഓരോരുത്തർക്ക് എന്ത് കൊടുക്കണമെന്ന് അറിയണം. ആ വ്യക്തിയാണ് ശരിക്കും ഉത്തമ ഭക്തൻ. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭക്തിയുടെ സേവനം, കൃഷ്ണ സേവനമെന്ന് അയാൾക്കറിയാം. തനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാനും കൃഷ്ണൻ മാത്രമേ ഉള്ളൂ എന്ന് അയാൾ വിശ്വസിക്കുന്നു. അതാണ് അടിയുറച്ച വിശ്വാസം. ഭഗവാൻ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയല്ലാതും. ആ അവസ്ഥ പരമായ ലക്ഷ്യം അത് ഭഗവാനായിരിക്കും. അങ്ങനത്തെ ഉള്ള ഭഗവാനെ കഴിഞ്ഞിട്ടുള്ള എന്തും. അല്ലാണ്ട് ശാസ്ത്ര ഗ്രന്ഥങ്ങളല്ല ഫൈനല്, ഭഗവാനാണ് ഫൈനൽ. അതിനു വേണ്ടി ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കുന്നു. ഈ ശ്രേണിയിൽപ്പെടുന്ന ഭക്തൻ ഉത്തമനായ ആത്മീയ ആചാര്യന്റെ ശാസനങ്ങളെ അതേപടി അനുസരിച്ച് ജീവിച്ചു പോകുന്നവരാണ്. ഇത്തരം ശിഷ്യന്മാർ ഒരിക്കലും തന്നിൽ മുതിർന്ന ഒരു തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. അപ്പൊ നമ്മൾ പഠിച്ച ഒരു ആചാര്യ പരമ്പര എന്ന് പറയാം. അതായത് എന്റെ ആചാര്യൻ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് അതേപോലെ തന്നെ നമ്മള് പരിപാലിക്കുക, അത് അനുസരിക്കുക. അങ്ങനെയുള്ള വ്യക്തികളായിരിക്കും. അല്ലെ ഞാൻ കുറെ പഠിച്ചിട്ടുണ്ടല്ലോ ഇനി കുഴപ്പമില്ല, അങ്ങനല്ല. അത് വ്യതിചലിക്കില്ല. എന്താ പറഞ്ഞിട്ടുള്ളത് ആചാര്യ പരമ്പര അല്ലെങ്കിൽ ഗുരു എന്താ പറഞ്ഞിട്ടുള്ളത് അതിൽ നിന്ന് മാറാതെ ചിരിക്കുക. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമുക്ക് സ്വാമി വിവർത്തനം എഴുതിയിട്ടുണ്ട് യഥാരൂപം അല്ലെ? അപ്പോ നമ്മളെ നോളേജ് വെറുതെ അതിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാറിപ്പോകും. അപ്പൊ ശരിക്കും ഒരു ഡയറക്ഷൻ അനുസരിച്ച് പോകാൻ പാടുള്ളൂ. ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് ഇതിനുള്ള നിന്നിട്ട് നിനക്ക് സംസാരിക്കാം.
അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല എന്നാണ് ആചാര്യ പരമ്പരയിൽ പറയാം. അപ്പൊ അതേപോലെ പ്രവർത്തിക്കുക. എന്താണ് നമ്മുടെ നിയമങ്ങൾ, എന്താണ് നമ്മുടെ ശാസ്ത്രം, അതിന്റെ അപ്പുറത്തേക്ക് കടക്കേണ്ട ആവശ്യമില്ല, അപ്പുറത്തേക്ക് കടക്കാനുള്ള അറിവ് നിൽക്കില്ല എന്ന് സ്വയം ബോധ്യപ്പെടുന്ന അവസ്ഥ അതാണ് പറയുന്നത്. അതാണ് ആ പരമ്പരയ്ക്ക് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തിൽ പാകം വന്ന സ്ഥിതപ്രജ്ഞ നേടിയവരെ ഉത്തമ ഭക്തരായി കണക്കാക്കാം. അപ്പൊ എന്താണ് അടുത്ത സ്ഥിതപ്രജ്ഞത? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പക്കമായിട്ടുള്ള അവസ്ഥ, പിന്നെ മാറ്റം വരില്ല അദ്ദേഹത്തിന്. പിന്നെ കുറച്ചു ദിവസം ചെയ്ത് അങ്ങനെയല്ല, മാറ്റം വരാത്തൊരവസ്ഥ. അങ്ങനത്തെ ഉള്ള വ്യക്തികളെയാണ് ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവരാണ് ശരിക്കും ഗുരുക്കന്മാർ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അസൽ ഗുരുക്കന്മാർ ഇവരാണ്. അപ്പൊ ഒരു ഉത്തമ ഭക്തനാണ് ശരിക്കും ഒരു ആധ്യാത്മിക ഗുരുവായിട്ട് മാറാം. അതാണ് എന്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്തായിരിക്കും? ഇത്തരം പറഞ്ഞ പോയിന്റ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് അചഞ്ചലമായ ഭക്തിയാണോ പ്രഭു? സ്വീകരിക്കണം നമ്മൾ. അതന്നെ, അചഞ്ചലമായിട്ടുള്ള ഭക്തിയാണ് മസ്റ്റ്. അതില്ലാണ്ട് ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അതാണ് അചഞ്ചലമായിട്ടാണ് ഭക്തിയാണ് ഏറ്റവും ആവശ്യം. പിന്നെ ഗ്രന്ഥങ്ങളും അതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഉത്തമ ഭക്തൻ എന്ന് പറയുമ്പോ 3 കാര്യമാണ് മെയിനായിട്ട്. 1 അചഞ്ചലമായിട്ടുള്ള ഭക്തി, 2 ആ ഗ്രന്ഥങ്ങള് എന്താണെന്നുള്ള അറിവ്, 3 ഒരു പരമ്പര, അതായത് ഗുരു ശിഷ്യ പരമ്പരയിലുള്ള വ്യക്തിയായിരിക്കും. അല്ലാണ്ട് അവിടെ നിന്ന് എന്തെങ്കിലും പഠിച്ചു വന്നിട്ട് സംസാരിക്കുന്ന വ്യക്തിയല്ല. ഭഗവാനോട് ഭക്തിയുണ്ട്, ഞാൻ ആ ഗ്രന്ഥമല്ല. അത് കറക്റ്റ് ഒരു ഡയറക്ഷനിൽ കൂടെ തന്നെ വരുന്ന വ്യക്തിയായിരിക്കും. ഈ 3 ഗുണങ്ങൾ തീർച്ചയായിട്ടും ഒരു ഉത്തമ ഭക്തന് ഉണ്ടായിരിക്കും എന്നാ പറയുന്നത്. പിന്നെ അടുത്തത് മധ്യമധികാരി. മധ്യമധികാരി എന്ന് പറയുമ്പോൾ എന്താണ് ഈ വ്യക്തിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, മതഗ്രന്ഥങ്ങൾ ആധാരമാക്കി ന്യായവാദം നടത്താൻ വലിയ സാമർഥ്യമില്ല. കാരണം ഗ്രന്ഥങ്ങൾ അറിയാം, പക്ഷെ പരിപൂർണമായിട്ട് അറിയില്ല. ഗ്രന്ഥങ്ങളെ കുറിച്ച് കുറെ അറിവുണ്ട്, പക്ഷെ എന്താണ് അതനുസരിച്ച് സംസാരിക്കാനുള്ള അറിവ് ഉണ്ടാവില്ല. അതാണ് ഏത് മധ്യമധികാരിയുടെ പ്രശ്നം. ലക്ഷ്യത്തെക്കുറിച്ച് ദൃഢമായ വിശ്വാസമുള്ളവരാണ്. അചഞ്ചലമായിട്ടുള്ള ഭക്തി ഉണ്ടാവും, ഒരു സംശയമില്ല. അത് ദൃഢനിശ്ചയം എന്ന് പറഞ്ഞത് ഭഗവാനിൽ സാക്ഷാത്കാരം, അത് ആ വ്യക്തിക്കുണ്ടാവും. പക്ഷെ എന്താണ് മതഗ്രന്ഥങ്ങള്, ആ ഗ്രന്ഥങ്ങളിലുള്ള അറിവ് ആ വ്യക്തിക്ക് കുറവായിരിക്കും. 3 കൃഷ്ണൻ ആരാധിക്കപ്പെടാനും കൃഷ്ണനാണ് ആരാധിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും യോഗ്യമായ പരമായ വസ്തു എന്ന് അയാൾക്ക് ഉറപ്പുണ്ടാവും. അപ്പൊ ഭഗവാനാണ് ആരാധിക്കേണ്ടതെന്നുള്ള ഒരു അറിവ് ആ വ്യക്തിക്ക് ഉണ്ടാവും. 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ലക്ഷ്യം, ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ പരമാത്മ ഭഗവാൻ സാക്ഷാത്കാരം, അത് അയാൾക്ക് ഉറപ്പുണ്ടായിട്ടുണ്ടാവും, ആ ലക്ഷ്യം ഉണ്ടാവും. 2 ഭഗവാനെയാണ് ആരാധിക്കേണ്ടതെന്നും അറിവുണ്ടാവും. 3 എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താ എല്ലാ ഗ്രന്ഥങ്ങളൊക്കെ പറ്റിയിട്ട് വലിയ അറിവൊന്നും ഉണ്ടാവില്ല എന്ന് വരാം, മുഴുവൻ അറിവുണ്ടാവില്ല. അങ്ങനത്തെ ഉള്ള ലെവലിലുള്ള ഭക്തന്മാരെയാണ് മധ്യമധികാരി എന്ന് പറയുന്നത്. 3 കനിഷ്കാധികാരി. ഇവരുടെ വിശ്വാസം ശക്തമല്ല, ഏറ്റവും താഴ്ന്ന ലെവല്. ഏറ്റവും താഴ്ന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാരിൽ ഏറ്റവും താഴ്ന്നത് ലെവല്. അല്ലാണ്ട് ഇവരും ഭക്തന്മാരാണ്. ഇവരുടെ വിശ്വാസം ശക്തമല്ല, മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ ഇവർ അംഗീകരിക്കുന്നില്ല. ശക്തമായ വാദഗതികളുടെ മുന്നിൽ ഇവരുടെ വിശ്വാസം തകർന്നു പോകുന്നു. ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യവും ഇവർക്കില്ല. അപ്പോ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശക്തമായിട്ടുള്ള ഒരു ഗുരുവോ ഒന്നില്ലെങ്കിൽ ഇവരെ വിശ്വാസം തകർന്നു പോകും. ഇവർക്ക് സംശയങ്ങളായിരിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കനിഷ്ക ലെവലിലുള്ള ഭക്തന്മാർക്ക് സംശയങ്ങളായിരിക്കും. ചുരുക്കി പറഞ്ഞ വിശ്വാസം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലാന്ന് വെച്ചാൽ ഇല്ല. നമ്മൾ ആവശ്യത്തിന് വേണ്ടി ഭഗവാനെ വിളിക്കുക, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. അതിന് ഫസ്റ്റ് ലെവലുള്ള ഭക്തന്മാര്. ഇവർക്ക് മതഗ്രന്ഥങ്ങൾ അപ്പൊ മതഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ള സംശയങ്ങള്. പിന്നെ മറ്റുള്ളവർ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഇത് വിട്ടുപോകും. ചുരുക്കി പറഞ്ഞ് അതിന് നമ്മളോട് പറയാ, നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ടുള്ള നിരീശ്വരവാദികളുടെ കാര്യങ്ങൾ കേൾക്കരുതെന്ന് പറഞ്ഞു. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ഒരവസ്ഥയാണ്. അപ്പൊ നമ്മൾ എന്താണ് കുറെ അങ്ങനത്തെ കാര്യങ്ങൾ വായിക്കുകയോ പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുമ്പോ അതാണ് ശരിയെന്ന് തോന്നുന്നു. ഇത് കേൾക്കുമ്പോ ഇതാണ് ശരിയെന്ന് തോന്നും. ആ ഒരവസ്ഥ, അതാണ് കനിഷ്ക ലെവൽ എന്ന് പറയുന്നത്. അതായത് ഏറ്റവും താഴത്തെ ലെവൽ ഭക്തരാണ്,
പക്ഷെ താഴത്തെ ലെവലുള്ള ഭക്തന്മാര്. അപ്പൊ അവരോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണ്. അതിനാ കുഴപ്പം അവര് അതാണ്, ശക്തമായ വാദഗതിന് മുന്നിൽ ഇവരുടെ വിശ്വാസം തകർന്നു പോകുന്നു. കാരണം നമുക്ക് അറിവില്ല, കനിഷ്ക ലെവലുകൾക്ക് വലിയ അറിവില്ല. അറിവില്ലാതെ വരുമ്പോൾ നിരീശ്വരവാദികൾക്ക് നിരീശ്വരവാദത്തിൽ അറിവുണ്ടാവും. അപ്പൊ അവർ അതേ രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതാണ് ശരിയെന്ന്. അല്ല, നിരീശ്വരവാദികൾ മായാവാദി ഏത് വിശ്വാസമാണെങ്കിലും അതിലേക്ക് വേഗം തിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതാണ് അറ്റ്ലീസ്റ്റ് നമ്മൾ ഭക്തി, ഭഗവാനിൽ ഭക്തി ഉണ്ടാവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. 100% ഭക്തിയുദ്ധ സേന ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഒരാൾ കൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. അതാണ് പ്രഭാസ്വാമി ശിഷ്യന്മാരെ കാണിച്ചിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പ്രഭാസ്വാമി എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് നമുക്കറിയാം അമേരിക്കയിൽ പോയതും. അവിടുത്തെ ശിഷ്യന്മാർ എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ അങ്ങനത്തെ ഒക്കെ ആയിരുന്നു. അവരെയാണ് മാറ്റിയത്. ഹിപ്പി ടു ഹാപ്പിയാണ് പറഞ്ഞിട്ടുള്ളത്. ഹിപ്പികളെ ഹാപ്പി ആക്കി എന്നാ പറയുന്നത്. അപ്പൊ അത്രയും പവറുള്ള ആത്മാക്കൾക്ക് മാത്രമേ നമ്മളെ പോലെയുള്ള പതിതമായ ആത്മാക്കളെ മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള പതിതമായ ആത്മാക്കള് ഗുരുക്കന്മാരെ എടുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റം വരും. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഗുരുക്കന്മാരെ നമ്മൾ അവരെ സേവിക്കണം, അവരെ സത്സംഗങ്ങള് നമ്മൾ അനുഭവിക്കണം എന്ന് പറയേണ്ട കാര്യം. അതിന് ഉദാഹരണം തന്നെയാണ് പ്രഭാസ്വാമിയുടെ കഥ. ധർമ്മനിഷ്ഠ ഇല്ലാത്തവർക്ക് ഭക്തിയുദ്ധ സേവനത്തിൽ വരാനാവില്ല. അത് അടുത്തതാണ്. കാരണം നമ്മള് പരിശുദ്ധീകരണം, ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഭക്തിയുടെ ഒരു ലാഞ്ചന ഇല്ലാത്തവർക്ക് ഇതിലേക്ക് വരാൻ പറ്റില്ല. അവർക്ക് പിന്നെ ധർമ്മം എന്താണെന്ന് അറിയില്ല. ധർമ്മം തന്നെ, ധർമ്മത്തെ സാക്ഷാൽ ഭഗവത് പ്രണീതം എന്നല്ല പറയുന്നത്, ധർമ്മം തന്നെയാണ് ഭഗവാൻ. ധാർമ്മിക പ്രവൃത്തിയിൽ ഏർപ്പെടാതെ ദുരിതം അനുഭവക്കാർ ക്രമേണ അജ്ഞാനവാദിയോ കമ്മ്യൂണിസ്റ്റോ അതേപോലെ മറ്റു വല്ലതൊക്കെ ആയിത്തീരും. കാരണം അയാൾ ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് സ്വന്തം ദുരിതാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് അയാൾ കരുതുന്നു. അപ്പൊ സത്യസന്ധത, ധർമ്മ ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, കാരണം ഭഗവാൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഒരാളുണ്ട് അല്ലെ, അല്ലെങ്കിൽ നമ്മളെ കർമ്മബലങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ എന്താണ് അതിന്റെ പ്രോബ്ലം. കർമ്മബലങ്ങൾ ഇല്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു ചോദ്യമില്ല. ഇപ്പൊ നമ്മളെ സയൻസ് ലാസ്റ്റ് പറഞ്ഞു ഇവിടെ എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ വിശ്വാസവും ഇതും പറയുന്നുണ്ട്, രണ്ടു കൂടെ കണക്ട് ആവുന്ന ഒരു സെന്റർ. അത് അതിരിക്കാൻ പോണില്ല ഇപ്പൊ. അപ്പോ ആത്മീയ അജ്ഞതവാദിയോ കമ്മ്യൂണിസ്റ്റോ അതേപോലെ വല്ലതുമൊക്കെ ആയിത്തീരും. അതാണ് ഈ ധാർമ്മിക പ്രവൃത്തിയിൽ, അതായത് വിശ്വാസം ഇല്ലാത്തവർക്ക് പറ്റുന്ന പണി. അത് കാരണം കൊണ്ട് എന്താണ് അവർക്കുണ്ടാവുന്ന ദുരിതാവസ്ഥ. അത് അങ്ങനെയാണ്, പ്രകൃതി അങ്ങനെയാണ്. പ്രകൃതി എന്നല്ല, നമ്മൾ അങ്ങനെയാണെന്ന് വിചാരിച്ച് അതിലിങ്ങനെ കഴുകിപ്പോകും. അത് കഴുതനെ പറ്റി അറിയില്ലാത്ത പോലെ. ഭഗവാനുമായുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായി കാണുക ഭൗതിക സങ്കല്പമാണ്. അപ്പൊ പിന്നെ അടുത്തത് ഭഗവാനുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായി കാണുക ഭൗതിക സങ്കല്പമാണ്. അതായത് നമ്മുടെ ലക്ഷ്യം ശരിക്കും ഒരു ഭക്തനെ സംബന്ധിച്ച് പരമായ ലക്ഷ്യം എന്താണ്? ഭഗവാനായിരിക്കണം. അതൊരു ഭൗതിക സങ്കല്പമാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഒരു സങ്കല്പ കഥകളൊക്കെ ആണല്ല പറയുന്നത്. ഓക്കെ, പൂർണ്ണമായ ആത്മീയ സങ്കല്പം എന്താണ്? പൂർണ്ണമായിട്ടൊരു ആത്മീയ സങ്കല്പം എന്താണെന്ന് പറഞ്ഞു തരാണ്. പ്രപഞ്ചത്തിന്റെ ഘടന തന്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കുക. ആത്മീയത എന്ന് പറയുമ്പോൾ എന്താണ് ആത്മീയത എന്ന് പറയുമ്പോ അതിന്റെ ശരിക്കും ക്ലിയർ ആയിട്ട് പറഞ്ഞത് പ്രപഞ്ചത്തിന്റെ ഘടന തന്റെ സ്ഥാനം എന്ത്, ഞാൻ എന്താണെന്ന് മനസ്സിലാക്കുക. അതാണ് ആത്മീയത. ഞാൻ എന്താണെന്ന്, അതാണ് എന്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കി. ഈ പ്രപഞ്ചത്തിൽ എന്റെ സ്ഥാനം എന്താണ്, അതാണ് ശരിക്കും ആത്മീയത എന്നാ പറയുന്നത്. അത് മനസ്സിലാക്കുന്നതോടെ അതീന്ദ്രിയ സ്നേഹസങ്കല്പത്തെ ഭഗവാനോട് ഒട്ടിച്ചേരാൻ വേണ്ടതൊക്കെ ചെയ്യാൻ അയാൾ തയ്യാറാവും. അപ്പൊ ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുമ്പോൾ അതാണ് ആത്മസാക്ഷാത്കാരം. പിന്നെ അടുത്തത് എവിടെ നിന്നാണ് ഞാൻ കണക്ട് ചെയ്യണം. അപ്പൊ എന്താണ്? ഭഗവാനായിട്ടാണ് അല്ലെ. അപ്പൊ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്ന സമയം അപ്പൊ അതിനു വേണ്ടി എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത്? കാരണം എന്താണ്? ഭഗവാന്റെ സേവനം ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ. നമ്മൾ പലപ്പോഴും പറഞ്ഞു കൈ കാല് ഇതൊക്കെ നമ്മുടെ പാർട്ടാണ്. അപ്പൊ നമ്മുടെ പാർട്ടാകുമ്പോൾ എന്താണ്? നമുക്ക് വേണ്ടിയാണ് നമ്മുടെ കൈയും കാലും. ആ അവസ്ഥ മനസ്സിലാക്കാം. ദുർമന്ത്രമാദിയുടെ മായാജാലത്തിന് വംശവർദ്ധനാക്കുന്നതിനോട് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. കാരണം അത് ഭക്തിയുദ്ധ സേവനത്തിന്റെ അതീന്ദ്രിയ രുചി അനുഭവിക്കാൻ സഹായിക്കുന്നില്ല. കൃഷ്ണ
എല്ലാവരും വീഡിയോ ഒക്കെ ഓഫ് ആയി പോയല്ല. കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. പലവരും വീഡിയോ ഓഫ് ആക്കി. ഞാൻ ഹോസ്പിറ്റലാണ് പ്രഭു, അതുകൊണ്ട് സൗണ്ട്. ഓക്കെ, പ്രഭു ഞാൻ റൂളുള്ളതാണ് വീഡിയോ ഓഫ് ചെയ്തിരുന്നത്. ഞാൻ ഓഫ് ആക്കിയിട്ടില്ല, ഞാൻ ഓണിൽ തന്നെയാണ്. ഓക്കെ, ചല്ലമാതാജി. ഓക്കെ, ഹരേഷ്ണ വീഡിയോ ഓൺ ആയിരിക്കണം. അതെ, ഇല്ലെങ്കിലുള്ള കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ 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 നമ്മള് ക്ലാസ് മിസ്സായി തുടങ്ങും. ശ്രദ്ധ കുറയും. ബാക്കിയൊക്കെ പോട്ടെ, സാധാരണ രീതിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാല് ശ്രദ്ധ കുറയും. അതാണ് വീഡിയോ ഓൺ ചെയ്യുന്ന കമ്പൽസറി, പ്രത്യേകിച്ച് ഈ ക്ലാസ്സിൽ പറയുന്നത്. നമ്മളെ ശ്രദ്ധ കുറയും. ശ്രദ്ധ കുറയുമ്പോ പിന്നെ ചോദ്യം ഉണ്ടാവില്ല, ഉത്തരം ഉണ്ടാവില്ല, പിന്നെ ഫോർമാലിറ്റി ആയി പോകും. അപ്പൊ പിന്നെ അതിന്റെ അർത്ഥമില്ല ഉണ്ടായി മാറും. അതായത് വീഡിയോ മസ്റ്റ് ആണ്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ നമുക്കറിയാം, ഇത് പറഞ്ഞാലും അറിയാം. എല്ലാവരും വീഡിയോ മസ്റ്റ് ആയിട്ട് ഓൺ ചെയ്തിരിക്കണം. പിന്നെ അതുമല്ല, പ്രത്യേകിച്ച് ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ചിലപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ ആരെങ്കിലും കയറും. ആ സമയത്ത് വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് ചോദ്യം വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വീഡിയോ ഓഫ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഓക്കെ, അതിന് യാതൊരു എക്സ്ക്യൂസും ഇല്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒക്കെ ചോദിച്ചൊരു കുഴപ്പമില്ല. വീഡിയോ ഓഫ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത്ര ആവശ്യം ഉണ്ടെങ്കിൽ ഓക്കെ, അത് പിന്നെ നോർമലി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ പൂർണ്ണമായ ആത്മീയ സങ്കല്പം പ്രപഞ്ചഘടനയിൽ തന്റെ സ്ഥാനം ഇപ്പൊ പറഞ്ഞില്ല. ആത്മീയത എന്ന് പറയുമ്പോൾ എന്താണ്? ശരിക്കും നമ്മളെ തന്നെ മനസ്സിലാക്കാം. നമ്മുടെ പൊസിഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണ് ആത്മീയ സങ്കല്പം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പറയുമ്പോൾ അങ്ങനെ നമ്മളെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭുക്തി മുക്തി തമ്മിലുള്ള വ്യത്യാസം എന്താ? ഭുക്തി മുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലെ? ഒന്ന് ഭൗതികം ഒന്ന് ആത്മീയമാണ് അത് പ്രഭു. മോചനം നേടി ഭഗവാനിലേക്ക്, ഈശ്വരനിലേക്ക്. ഭൗതിക സുഖത്തിൽ നിന്ന് മോചനം നേടിയത് മുക്തി, ഈശ്വരനാവുന്നത്. അതെ അതെ. അതായത് മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടും. ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആസ്വാദനങ്ങൾ. ഭൗതികമായിട്ടുള്ള ആസ്വാദനങ്ങൾ മുഴുവനും ഭുക്തി. ഭയങ്കര ആസ്വാദനങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നൈമിഷ്യമാണ്, മായ, അതൊക്കെ ആണെങ്കിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഭുക്തി. മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്ത അവസ്ഥ, അതായത് ഭൗതികതയിൽ നിന്ന് വിട്ട അവസ്ഥ. പഠിച്ചു 5 തരം. ലയിക്കുന്നതാണ് മുക്തി. 5 തരം മുക്തി പറ്റി പഠിച്ചു. അപ്പൊ പറയും മുക്തിയോ ഭുക്തിയോ ഒന്നല്ല ശരിക്കും. അത് ഭക്തിയുദ്ധ സേവന അതീന്ദ്ര രുചി അനുഭവിക്കാൻ സഹായിക്കുന്നില്ല. അതീന്ദ്ര രുചി, അതായത് ഭക്തിയുദ്ധ സേവനത്തിന് അതീന്ദ്ര രുചി എന്ന് പറയുമ്പോൾ മുക്തിയും ഭുക്തി ഉണ്ടായിക്കഴിഞ്ഞത്, ഭുക്തി ഉണ്ടായാലും ഭുക്തി ഉണ്ടായ വ്യക്തികൾക്കും ഭഗവാന്റെ അതീന്ദ്ര ആനന്ദം ലഭിക്കില്ല. അവിടേക്ക് പോകാൻ പറ്റും, പക്ഷെ അവിടെ അനുഭവിക്കണമെങ്കിൽ ഭക്തിയുദ്ധ സേവനം തന്നെ ചെയ്യണം എന്നാ പറഞ്ഞു തരുന്നത്. അപ്പൊ അതീന്ദ്ര ആത്മീയ സങ്കല്പം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവാം. അപ്പോഴെന്താ സംഭവിക്കാം? ഇതിന്റെ കാരണക്കാരെ നമ്മൾ അന്വേഷിക്കും. അപ്പൊ കാരണക്കാരൻ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കും. അതാണ് ആത്മീയ സങ്കല്പം എന്ന് പറയുന്നത്. ഓക്കെ, വ്യത്യസ്തരം കനിഷ്ഠ അധികാരികൾ. നമ്മൾ പറഞ്ഞു കനിഷ്ഠ ലെവൽ എന്ന് പറയുമ്പോ ഭക്തിയുടെ തന്നെ ഏറ്റവും അതിന് പറഞ്ഞ ഏറ്റവും താഴ്ന്ന അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കരുത്. നമ്മളത് പറഞ്ഞു പ്രാഥമിക തലങ്ങളില് ഏറ്റവും സാധന ഭക്തി അല്ലെ അങ്ങനത്തെ ലെവൽ. അപ്പൊ അതിനേലും ഉയർന്ന തലം തന്നെയാണ് കനിഷ്ക ലെവൽ എന്ന് പറയുമ്പോൾ. അപ്പൊ അതില് നമ്മൾ ഭഗവതിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി, ഇവരെല്ലാവരും സുഹൃതികളുടെ കൂട്ടത്തിലാണ് ഭഗവാൻ കൂട്ടിയിട്ടുള്ളത്. നമ്മൾ പഠിച്ചു സുഹൃതികളും ദുഷ്കൃതികളും പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിൽ സുഹൃതികൾ വരുന്നതാണ് ശരിക്കും കനിഷ്ക ലെവൽ. അതായത് ഭക്തി ഉണ്ട് അവർക്ക്, ഭക്തിയുള്ള വ്യക്തികൾ തന്നെയാണ് കനിഷ്ക ലെവലിൽ വരുന്നത്. അത് തന്നെ ഭഗവാൻ അത് കാരണം കൊണ്ടാണ് ഭഗവാൻ അവരെ സുഹൃതികൾ എന്ന് പറയുന്നത്. അപ്പൊ ദുഃഖിതരായാലും ധനകാംക്ഷയാണെങ്കിലും ജിജ്ഞാസു ആണെങ്കിലും ജ്ഞാനിയാണെങ്കിലും ഇവരെന്താണ്? ഇവര് സുഹൃതികളാണ്, പക്ഷെ കനിഷ്കൻ ഭക്തിയുടെ ഏറ്റവും താഴ്ന്ന ലെവലുള്ളവരെന്ന് മാത്രം. അപ്പൊ ദുഃഖിതർക്ക് ഉദാഹരണം ഗജേന്ദ്രൻ. ദുഃഖമുള്ളപ്പോൾ നമ്മൾ ഭഗവാനെ വിളിക്കാന്ന് തന്നെ പറഞ്ഞാൽ തന്നെ നമ്മൾ സുഹൃതികളുടെ കൂട്ടത്തിൽ പോയി. 2 ധനകാംക്ഷി ധ്രുവ മഹാരാജാവ്.
നമുക്കറിയാം രാജാവിന്റെ ആഗ്രഹം ആയിരുന്നു അല്ലേ, രാജ്യം. അപ്പൊ കിട്ടാൻ ആഗ്രഹിച്ചു ധനകാംക്ഷി. ഭഗവാന് കിട്ടിയോടെ അല്ലാതെ മറന്നുപോയി, അത് വേറെ കാര്യം. പിന്നെ ജിജ്ഞാസു, നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാര്, അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. ശൗനക മഹർഷിനോട് ചോദിക്കുകയാണ്, ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നമുക്കറിയാം അവിടെ നിന്നോട്ടാണ് ഭാഗവതം തുടങ്ങുന്നത് തന്നെ. അപ്പൊ അത് അറിയാന്. പിന്നെ കുമാരന്മാർ, ജ്ഞാനികളാണ് അവര്, 4 കുമാരന്മാര്. 4 കുമാരന്മാര് ആരൊക്കെയാണ് പേര്? ആ ആരൊക്കെയാ? സനകൻ, സനാതനൻ, സനകുമാരൻ, ഒരാളും കൂടെ ഉണ്ട്. പിന്നെ ആരും കൂടെ ഉണ്ടല്ലോ. സനന്ദൻ, സനകൻ, സനന്ദൻ, സനകുമാരൻ. ഓക്കെ. അപ്പൊ അവര് ജ്ഞാനികളാണെന്ന് പറയും അല്ലെ. അപ്പൊ 4 കുമാരന്മാര് ജ്ഞാനികളും ജിജ്ഞാസുകൾ എന്ന് പറയുമ്പോ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാര്, പിന്നെ ധനകാംക്ഷി എന്ന് പറയുമ്പോ ധ്രുവ മഹാരാജാവ്, സുഖി എന്ന് പറയുമ്പോ ഗജേന്ദ്രൻ. ഇവരെല്ലാവരും ശരിക്കും എന്ന് പറയുമ്പോ കനിഷ്ക ലെവലിലുള്ളതാണ്. കനിഷ്ക ലെവലാണെങ്കിലും അവരെന്താണ്, സുഹൃത്തുക്കളെ കൂട്ടത്തിലാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ വെച്ച് ഏറ്റവും ഗുണം ഉയർന്നത് എന്ന് നമ്മൾ ഇത് പഠിച്ചു ജ്ഞാനി അല്ലെ. ജ്ഞാനിയാണ് ഈ 4 എണ്ണത്തിൽ വെച്ച് ഏറ്റവും ഉയർന്ന വ്യക്തികൾ. ജ്ഞാനി. അതെന്താ കാരണം? ഈശ്വരനോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല ജ്ഞാനി. അദ്ദേഹത്തിന്റെ ശാസ്ത്രങ്ങളുടെ കുറിച്ച് പ്രാഥമികമായ അറിവുണ്ട്. ജ്ഞാനികളുടെ പ്രത്യേകത എന്താണ്? അവര് ഈശ്വരനോട് ഒന്നും ചോദിക്കില്ല. 2, അദ്ദേഹം ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവുണ്ട് എന്നാ പറയുന്നത്. നമുക്കറിയില്ലേ, നമുക്ക് ആ കഥ അറിയാലോ. കുമാരന്മാര് വൈകുണ്ഠത്തിൽ പോണതും ജയവിജയന്മാരെ ശപിക്കുന്നതൊക്കെ അറിയാലോ അല്ലേ കഥ? ആ കഥ അറിയില്ലേ? അറിയാം. 4 കുട്ടികളായിട്ട് പോകുന്നത്. അതറിയാ, കഥ അറിയാം അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. അതില് അത് പറയുന്നില്ലേ. അപ്പൊ അതിനോട് ബന്ധപ്പെട്ട് പറയുമ്പോ ശരിക്കും ഭഗവാന്റെ ഒരു ലീല തന്നെയാണ് അത് ശരിക്കും. അല്ലാതെ അത്ര നാം മനസ്സിലാക്കത്തില്ല. ഓക്കെ. അടുത്തത് വൈദ്യസാധന ഭക്തിയിൽ മുന്നേറാനുള്ള തടസ്സങ്ങള്. വൈദ്യസാധന ഭക്തി നാം പഠിച്ച്. എന്താണ് വൈദ്യസാധന ഭക്തി എന്ന് പറയുമ്പോൾ? സാധന, വൈദി എന്നൊക്കെ പറയുമ്പോ എന്താണ് പഠിച്ചില്ലേ? വൈദ്യസാധന ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് വൈദികം എന്ന് പറയുമ്പോൾ എന്താണ്? വിധിപ്രകാരമുള്ള സേവനങ്ങൾ ചെയ്യും. വിധിപ്രകാരമുള്ള സേവനം. വിധി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ വേദഗ്രന്ഥങ്ങൾ. വൈദി എന്ന് പറയുമ്പോൾ വൈദി സാധന, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ അതനുസരിച്ച് നമ്മള് കാര്യങ്ങൾ ചെയ്യാം. അതാണ് വൈദി സാധന ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ സാധന ചെയ്യാൻ നമ്മുടെ ഇഷ്ടത്തിനല്ല, അത് കുറെ നിയമങ്ങൾ. ആ നിയമം കിട്ടുള്ളത് വൈദികമായിട്ട് അല്ലേ. നമ്മളെ വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്നിട്ട് നമ്മൾ പഠിച്ചിട്ട് അത് അതേപോലെ ചെയ്യുമ്പോഴാണ് വൈദി സാധന ഭക്തി എന്ന് പറയുന്നത്. അത് നമുക്ക് പറഞ്ഞു തരുന്ന ആരാണ്? ഗുരുക്കന്മാരാണ്. നമുക്കത് മുഴുവൻ മനസ്സിലാവില്ല. അപ്പൊ അവര് പറഞ്ഞു തരും. ഇപ്പൊ നമ്മൾ ജപിക്കണ പോലെ 16 മാല, ഹരേകൃഷ്ണ മാന്ത്രം, ഇതൊക്കെ എന്താണ്? വൈദി സാധന ഭക്തിയാണ്. നമ്മളെ വൈദിക രീതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് നമ്മൾ ചെയ്യുന്നു. അത് സാധനയാക്കണം നമ്മൾ. അതാണ് വൈദി സാധന ഭക്തി. അതിന് മുന്നേറാനുള്ള തടസ്സങ്ങൾ അത് നമ്മൾ ചെയ്യുമ്പോൾ അതിലേക്ക് കടക്കാൻ പറ്റാത്തതിന്റെ കാരണം, മുന്നേറാനുള്ള തടസ്സങ്ങൾ. ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുക. നമ്മൾ എന്താ ഭക്തി ചെയ്യണ സമയത്ത്, സാധന ചെയ്യണ സമയത്ത് നമുക്ക് ആഗ്രഹങ്ങൾ വരുന്ന വെച്ച് കഴിഞ്ഞാൽ മുക്തിയോ ഭുക്തിയോ, ഭുക്തി എന്ന് പറഞ്ഞ് മനസ്സിലായി, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭൗതിക സുഖം. മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള സുഖം. രണ്ടും സുഖമാണ് അല്ലേ. ഭഗവാനിൽ ലയിക്കുക, ഭഗവാനെ പോലെ സഹചര്യാകാം, ഭഗവാനെ പോലെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുക. ഇതൊക്കെ എന്താണ്? ആത്മീയമായിട്ടുള്ള സുഖമാണ്. മറ്റേത് ഭൗതികമായിട്ടുള്ള. അപ്പൊ രണ്ടും സുഖം തന്നെയാണ്. സുഖം എന്നുള്ള വേർഡ് നമുക്കില്ല. അപ്പൊ അത് ആഗ്രഹിക്കുക. അത് പിന്നെ
അങ്ങനെ വരുമ്പോഴാണ് എന്താ സംഭവിക്കുക, നമ്മളെ നമ്മളെ സാധനയ്ക്ക് അത്ര ബലം കിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടൂല. ഇത് കിട്ടായിരിക്കും നമുക്ക് ഭുക്തിയും കിട്ടും മുക്തിയും കിട്ടും, പക്ഷെ എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടൂല, നമ്മളെ ലക്ഷ്യത്തിലെത്തൂല നമ്മൾ. അതായത് ഒരു വ്യക്തി ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും കിട്ടണ പോലെ നമ്മൾ തെറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ത്തേക്ക് വീഴും. അപ്പൊ ശ്രീമദ് ഭാഗവതം കപിലദേവൻ ഭക്തന്മാർ എല്ലാത്തരം മുക്തിയും നിരസിക്കുന്നു, അവർക്ക് ഭക്തിയുത സേവനം കൊണ്ട് തന്നെ സംതൃപ്തരാണ്. പരിശുദ്ധ ഭക്തന്മാർ, ഇതിന് നമ്മള് ഈ ഗ്രന്ഥം എന്ന് പറയുമ്പോൾ ഇത് ഉയർന്ന ലെവലിലുള്ള ഭക്തന്മാർ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. ഇത് പരിശുദ്ധ ലെവലിലേക്ക് വരും. അത്ര ഉയരം വരുമ്പോ ആരോട് പറഞ്ഞിട്ടുള്ള ഉപദേശം ഇത് നമ്മൾ ആദ്യം പഠിച്ചില്ലേ, അതെന്താണ്? തന്റെ മാതാവിനോട് കപിലദേവൻ തന്നെ അമ്മയായ ദേവാഹൂതിക്ക് ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങൾ അല്ലെ. അപ്പൊ ഭക്തിയോട് പറയണ എന്താണ്? മുക്തിയെ നിരസിക്കുന്ന ആരെ നിരസിക്കുക? ഭക്തൻ. ഭക്തൻ മുക്തി ആവശ്യമില്ല എന്ന് പറയും. അതാണ് ഭക്തൻ എന്ന് പറയുന്നത്. ശരിക്കും കപിലദേവൻ നിർദ്ദേശിക്കുന്നത് ശരിക്കും എന്താണ്? നമ്മളെ ശ്രദ്ധിച്ചാലറിയാം കപിലദേവന്റെ ഉപദേശങ്ങള്. അതില് സാഖ്യശാസ്ത്രമാണ്. നമ്മളെ ശരീരത്തിനെ വിഭജിക്കുകയാണ്, ഘടകങ്ങളായിട്ട് വിഭജിക്കുക. എന്നിട്ട് ആ ഘടകങ്ങൾ ശരീരത്തിന് ഇന്ന കാര്യങ്ങളുണ്ട്, മനസ്സിന്റെ ഇന്ദ്രിയങ്ങളുണ്ട്, പഞ്ചേന്ദ്രിയം, ഇതൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ പരിശുദ്ധീകരിച്ച് എങ്ങനെ കൊണ്ടുവരാം എന്നൊക്കെ പറയണാണ് ശരിക്കും പറഞ്ഞ. അങ്ങനെ പറയണാണ്. അങ്ങനെ പരിശുദ്ധീകരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ ഒരിക്കലും എന്താണ് മുക്തിയോ ഭുക്തിയോ ആഗ്രഹിക്കില്ല. പരിശുദ്ധീകരിക്കാത്ത ഘട്ടം വരെ നമ്മൾ പലതിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അടുത്തത് ശ്രീമദ് ഭാഗവതം. ഭഗവാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങളുടെ ധാന്യത്തിൽ മുഴുകുമ്പോൾ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ സമയത്തും എത്താൻ ആത്മസാക്ഷാത്കാരത്തിലൂടെ നിർവിക്തവാദികൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് സാധ്യമല്ല. അങ്ങനെയായിരിക്കെ ഏറിയപ്പോലെ സ്വർഗീയ ലോകങ്ങളിലൊക്കെ ഉയർത്തപ്പെടാൻ മാത്രം സാധ്യതയുള്ള കാമ്യകർമ്മികൾക്ക് എങ്ങനെയാണ് അങ്ങയുടെ മനസ്സിലാക്കുക? അപ്പൊ നമ്മൾ പറയുന്ന ആത്മീയത ഇത് തന്നെ പല തരമുണ്ട്. അതായത് നമ്മൾ സിദ്ധന്മാരെ പറ്റി പഠിച്ച്, യോഗികളെ പറ്റി പഠിച്ച് അല്ലെ. യോഗി എന്ന് പറഞ്ഞ സാധാരണ രീതിയിൽ നമ്മളെ രീതിയിൽ ചിന്തിക്കുമ്പോൾ യോഗികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പല ഗ്രഹങ്ങളിലേക്കൊക്കെ പോകാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ സിദ്ധന്മാർക്ക് പല സിദ്ധികൾ കിട്ടാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ നല്ല കർമ്മങ്ങൾ, സാത്വികർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഉന്നത ലോകങ്ങളിലേക്കൊക്കെ പോകാനുള്ള കഴിവുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ എന്താണ്? ഭൗതികതയാണ്. അത് കഴിഞ്ഞിട്ട് മുക്തിതലത്തിലേക്ക് കടക്കുമ്പോൾ നിർവിക്തവാദികൾ അവരെന്താണ്? മുക്തിതലത്തിലേക്ക് കടന്നു, അതായത് ആ ലോകത്തിലേക്ക് കടന്നു, അവിടെ ഒന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് അവർ കടന്നു, ആ സെക്ഷനിലേക്ക് കടന്നു. അപ്പൊ രണ്ട് സെക്ഷനായിട്ട് തിരിക്കാണ്. അതായത് ഭൗതികതയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം ഏതാണ്? ഭൗതികതയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം ബ്രഹ്മലോകം അല്ലേ? ബ്രഹ്മലോകാണ് ഏറ്റവും ഉയർന്ന സ്ഥാനം. അതിന്റെ അപ്പുറത്തുള്ള ലോകം ഏതാണ്? ഭഗവാന്റെ ലോകം അല്ലെ? അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് കടന്നിട്ട് അവരൊന്നും കാണാത്ത അവസ്ഥ, അതാണ് നിർവിക്തവാദികളുടെ അവസ്ഥ. അവിടെ ഭഗവാൻ ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ പോണത്, പിന്നെ അവരത് കാണൂല. പിന്നെന്താണ്? ഭഗവാനെ കണ്ട വ്യക്തികൾ. നമ്മളത് പഠിച്ചു. ബ്രഹ്മം, പരമാത്മം, ഭഗവാൻ, മൂന്ന് സാക്ഷാത്കാരം പറ്റി പറഞ്ഞു അല്ലെ. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തികൾ, അത് ഇൻഡയറക്റ്റ് പറഞ്ഞ നിർവിക്തവാദികൾ, അവരെന്താണ്? ബ്രഹ്മം എന്താണെന്ന് അവർക്ക് മനസ്സിലായി, പക്ഷെ ആളെ കാണില്ല. ഭഗവാന്റെ അത് ഈശാവാസ്യോപനിഷത്തിൽ പഠിക്കും. ശവസുപനിഷത്തിൽ ഒരു പരിശുദ്ധ ഭക്തൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഭഗവാനെ അങ്ങയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം എടുത്ത് മാറ്റ്, എനിക്ക് അങ്ങയെ കാണണം എന്ന് പറയുന്നുണ്ട്. അതാണ് ഒരു പരിശുദ്ധ ഭക്തൻ പറയുന്നത്. അത് ശ്ലോകം തന്നെയുണ്ട് അങ്ങനെ തന്നെ. അപ്പൊ 3 ലെവലുണ്ട്. ഒന്ന് ഭൗതികതയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം, സ്വർഗലോക അതിന്റെ കീഴാണ് നമുക്കറിയാം. പിന്നെ ആത്മീയതയിൽ തന്നെ ഏറ്റവും താഴ്ന്ന സ്ഥാനം, അതാണ് നിർവിക്തവാദികളുടെ അവസ്ഥ. അത് ഭഗവാനെ കണ്ട വ്യക്തികൾക്ക് ഒന്നുമല്ല. ഏത്? നിർവിക്തവാദികൾ എത്തുന്ന സ്ഥലവും ഭുക്തിവാദികൾ എത്തുന്ന സ്ഥലവും. ഭുക്തിവാദികൾ മാക്സിമം എത്താം ബ്രഹ്മലോകം വരെ, ആത്മീയ നിർവിക്തവാദികളെ മാക്സിമം വരെ എത്താം ഭഗവാന്റെ ലോകം വരെ.
അവര് ഭഗവാന്റെ സേവനം, ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തികൾക്ക് ഇത് രണ്ടും ഒന്നുമല്ല. അതാ പറയുന്നത്. ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വംശവദനാകുന്നതിനോടെ ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവരെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നു. അപ്പൊ രൂപഗോസ്വാമി പറയാണ് ഇത് രണ്ടും മായയാണെന്ന് പറയാം. പിന്നെ ശ്രീ വില്യമംഗല ടാക്കൂർ ഉയർന്ന ഒരു വൈഷ്ണവനാണ്. മുക്തി എന്നാൽ മുക്തി എന്നെ സേവിക്കാനായി എന്റെ പടിവാതിക്കൽ കൈകൂപ്പി കാത്തു നിൽക്കുകയാണ് മുക്തി. അപ്പൊ ആ തലാണ് പറയുന്നത്. നമ്മൾ അത്രയും ഉയർന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുക്തി എന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിക്കില്ല. അതിന് പറഞ്ഞ മുക്തി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു, അതാ പറയണത്. പിന്നെ അടുത്തത് ശ്രീമദ് ഭാഗവത് ഉദ്ധവര് അങ്ങയുടെ പാദങ്ങളിലെ വിശ്വാസവും ഭക്തിയും അചഞ്ചലമായി നിൽക്കണമെന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. ഉദ്ധവരെന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അപ്പൊ പരിശുദ്ധ ഭക്തൻ ഇപ്പോഴും ചിന്തിക്കുക എന്താണ്? അതാണ് പറഞ്ഞത്. അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കാരണം അചഞ്ചലമായ ഭക്തി എനിക്ക് തരണമേ, അന്ന് മാത്രമായിരിക്കും. ഭക്തന്മാരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തോരം ചെയ്താലും അവർക്ക് മതിയാവില്ല. ഭഗവാനെ അല്ലെ, നമുക്ക് വളരെ സിമ്പിളാണ്, ഒക്കെ പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് മതി വരില്ല, എത്ര ചെയ്താലും പോരാന്ന് വരും. അതായിരിക്കും ഒരു പരിശുദ്ധ ഭക്തൻ. അതാണ് ഉദ്ധവര് പറയുന്നത്. കാരണം അങ്ങയുടെ പാദങ്ങളിലുള്ള വിശ്വാസവും ഭക്തിയും അചഞ്ചലമായി നിൽക്കണമേ എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. അങ്ങേ പ്രാർത്ഥിക്കണം, അത് മാത്രമുള്ള എന്റെ ആഗ്രഹം. അതായിരിക്കും ഒരു പരിശുദ്ധ ഭക്തൻ. അതാണ് ഉദ്ധവര് പരിശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു പറയുന്നത് അസംഖ്യം അനുഗാമികളോ അളവറ്റ സമ്പത്തിന്റെയോ സുന്ദരിയ ഭാര്യയുടെയോ രൂപത്തിലോ ഭൗതിക സുഖമോ ഭൗതിക ജീവിതത്തിൽ നിന്ന് വേർപാടലോ എനിക്ക് വേണ്ട. ഏത് ചൈതന്യ മഹാപ്രഭു പറയുന്നത്? നാ ധനം നാ ജനം നാ സുന്ദരീസ് എന്ന് പറയുന്ന ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഉയർന്ന ആത്മാക്കള് അവരെപ്പോഴും അങ്ങനെ പറയുള്ളൂ. കാരണം അനുഗാമികള് നമ്മളെ ഇതില് നമുക്ക് അറിയാം, നമ്മളെ സാധാരണ രീതിയിൽ കുറെ അനുഗാമികളെ കിട്ടാം. നമുക്കറിയാം മൂന്ന് കാര്യമാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത് ജനറൽ ആയിട്ട് പറയുമ്പോൾ അല്ലെ. ഒന്നെന്ന് പറഞ്ഞത് ഇപ്പൊ പറയുന്നത് നമ്മളെ എഡ്യൂക്കേഷൻ, അതായത് പിന്നെ നമ്മളെ പവർ, പിന്നെ നമ്മളെ മെറ്റീരിയൽ, ഏത് സാമ്പത്തികം. അപ്പൊ അതിന് ഈ 3 കാര്യമാണ് ജനറൽ ആയിട്ട് പറഞ്ഞത്. ഇതൊക്കെ എന്താണ്? ഭൗതികമാണെന്ന് ശരിക്കും ആത്മീയ ഉള്ള വ്യക്തികൾക്ക് അറിയാം. അതൊന്നും അവർ ചിന്തിക്കില്ല. അതാണ് പറഞ്ഞ ചൈതന്യമാ പറയുന്നത് സുന്ദരിയോ അളവറ്റ സമ്പത്തോ അനുഗാമികൾ അങ്ങനെ വരാം. നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മളെ കൂടെ അനുഗാമികൾ വരും. പറഞ്ഞു ഇതൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയാണ്. പിന്നെ ശ്രീമദ് ഭാഗവതം കപിലദേവൻ എന്റെ വിവിധ രൂപങ്ങൾ, എന്റെ മുഖക്കാന്തി, വശ്യമായ ശരീരവിടവ് എന്നിവയിൽ എന്റെ യഥാർത്ഥ ഭക്തന്മാർ ആകൃഷ്ടരാകുന്നു. അവർക്ക് എന്റെ ധാമത്തിൽ എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും. അപ്പൊ ഭാഗവതത്തിൽ കപിലദേവൻ പറയാണ്. കപിലദേവൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ അവതാരം, നമുക്കറിയാം. അപ്പൊ പറയാണ് എന്റെ മുഖക്കാന്തി. അപ്പൊ ഭഗവാന്റെ സുന്ദര രൂപം, അത് നമ്മൾ നാളെ പറഞ്ഞു. ഭഗവാന്റെ മാത്രം എപ്പോഴും യൗവനാണ് അല്ലെ ഭഗവാന്റെ രൂപം. ബാക്കി നമ്മൾ ബ്രഹ്മാവിന് ക്ഷീണം വരുന്നുണ്ട്. അതെന്ന് ഭൗതികതയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം ബ്രഹ്മാവാണ്. പക്ഷെ ഭഗവാന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നരിച്ചിരിക്കുകയാണ്. അപ്പൊ ഏജ്, അതായത് സമയമുള്ള സ്ഥലമാണ് ഏത് ഭൗതികത അല്ലെ. സമയം ഉണ്ടാകുമ്പോഴല്ല നമുക്ക് നര ജര ഇതൊക്കെ വരുന്നത്. സമയമില്ലാത്ത സ്ഥലം, അവിടെ എന്താ സംഭവിക്കുക? അവിടെ മാറ്റങ്ങൾ ഉണ്ടാവില്ല അല്ലെ. സമയമാണ് എല്ലാ മാറ്റത്തിനും കാരണം. അപ്പൊ സമയം മാറ്റമില്ലാത്ത സ്ഥലം അതാണ് ഭഗവാൻ. അതാണ് ഭഗവാൻ എപ്പോഴും നിത്യ യൗവനം. അത് സയൻസ് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം സമയം, ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ സമയമാണ്. ഞാൻ ഇന്നാൾ പറഞ്ഞു ഒരു സ്ഥാനം പൊട്ടിത്തെറിക്കുന്നു. അപ്പൊ പൊട്ടിത്തെറിക്കുന്നതിന് മുന്നേ എന്താ? ആൻസർ ഇല്ല. ഇപ്പൊ മൾട്ടിവേഴ്സ് അതൊക്കെ ഏകദേശം ഇപ്പൊ പ്രൂവ് ആയി തുടങ്ങിയിട്ടുണ്ട് സയൻസ്. അത് വരും. നമ്മൾ ഉള്ള സമയത്ത് തന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് നമ്മളെ പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ കുറെ കാര്യങ്ങൾ ടാലി ആയിട്ട് വരും. ഇപ്പൊ തന്നെ കുറെ ടാലി ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്റെ വിവിധ രൂപങ്ങൾ, എന്റെ മുഖക്കാന്തി, വശ്യമായ ശരീരവടിവ് എന്നിവയിൽ എന്റെ യഥാർത്ഥ ഭക്തന്മാർ ആകൃഷ്ടരാകുന്നു. അവർക്ക് എന്റെ ധാമത്തിന്റെ, എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും എന്ന് പറയാണ്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭക്തന്മാർക്ക് ഭഗവാൻ കൊടുക്കണമെന്ന് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഓക്കെ. അപ്പൊ ഇതിൽ നമ്മള് ഇന്ന് മെയിൻ ആയിട്ട് ഇതിലുള്ള മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഭക്തന്മാരെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. ഏതൊക്കെയാണ്? ഉത്തമം, മധ്യമം, കനിഷ്ഠൻ. മധ്യമ
കനിഷ്കൻ അല്ലേ? കനിഷ്കൻ. ഈ കനിഷ്ക ഭക്തന്മാരിൽ തന്നെ നമ്മൾ 4 ജനറൽ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാ? അത് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു. ധനകാംക്ഷി, ജ്ഞാനി, ജിജ്ഞാസു, പിന്നെ ധനകാംക്ഷി, ദുഃഖിതൻ, ധനകാംക്ഷി, ദുഃഖിതൻ, അല്ലേ? ജിജ്ഞാസു, ധനകാംക്ഷി. ദുഃഖിതൻ. പിന്നെ ഒരു ഉദാഹരണങ്ങളൊക്കെ നമുക്കറിയാം. ധനകാംക്ഷി. ധനകാംക്ഷിയുടെ ഉദാഹരണം ആരാ? ധ്രുവ മഹാരാജ. ധ്രുവ മഹാരാജ. പിന്നെ അടുത്തത് ജിജ്ഞാസു, സൈനിക മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാര ഒത്തുകൂടി ഋഷിമാരും അല്ലെ? പിന്നെ ജ്ഞാനി എന്ന് പറയുമ്പോ ഓക്കെ. പിന്നെ അടുത്തത് നമ്മളെ ദുഃഖിതൻ. ദുഃഖിതൻ എന്ന് പറഞ്ഞാൽ ഗജേന്ദ്രൻ അല്ലേ? അപ്പൊ ഈ 3 പേരും വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ആര് ഉത്തമാധികാരി എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്? ഭക്തിയോ മുക്തിയോ ആഗ്രഹിക്കില്ല. മുക്തിയും ആഗ്രഹിക്കാത്ത ആള് ഉത്തമ ഭക്തൻ. ഉത്തമ ഭക്തനാണ്. പിന്നെ ഏറ്റവും വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ ഇതില്, ഭക്തിയുടെ സേവനത്തിൽ പാകം വന്ന്. പാകം വന്ന ആളായിരിക്കും. പരമലക്ഷ്യം ഭക്തി യുതമായ കൃഷ്ണ സേവനം. അടിയുറച്ച വിശ്വാസം ഉണ്ടാവും. സ്ഥിരപ്രജ്ഞ നേടിയവരെ ഉത്തമ ഭക്തനായി കണക്കാക്കുന്നു. അതിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടല്ല, എന്തുകൊണ്ട് ഗ്രന്ഥങ്ങൾ ആത്മീയ ഗുരുവായി തീരാൻ പറ്റിയ യോഗ്യത. അവർക്ക് ആത്മീയ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച ചർച്ചകളില് അഭിപ്രായങ്ങൾ പറയാനായിട്ടുള്ള കഴിവ്, പിന്നെ മഹത്വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാനുള്ള കഴിവ്, അതൊക്കെ അവർക്ക് ഉണ്ടായിരിക്കും. അതെ, അവർക്ക് ഗ്രന്ഥങ്ങളെ പറ്റിയിട്ടുള്ള നല്ല അറിവുണ്ടായിരിക്കും. പൂർണ്ണമായ അറിവ്. അതെ, അത് പറഞ്ഞു കൊടുക്കാനും അറിവുണ്ടാവും. അത് വിവേചിച്ച് ആർക്ക് എന്ത് കൊടുക്കണം എന്നൊക്കെ അറിയാം. പിന്നെ ഭഗവാന്റെ അടിയുറച്ച വിശ്വാസം ഉണ്ടാവും. മധ്യമധികാരികളാവുമ്പോഴാ ലക്ഷ്യത്തെ കുറിച്ച് വിശ്വാസമുണ്ട്. അവർക്ക് എന്താ മൈനസ് പോയിന്റ് എന്താണ്? അവരെ സാമർഥ്യമില്ല, ചെയ്യാൻ കഴിയുണ്ടാവില്ല അവർക്ക്. എന്താ പറഞ്ഞത്? മതഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ന്യായവാദങ്ങളൊന്നും ധരിക്കാൻ അവർക്ക് കഴിയില്ല. എന്നാൽ ഭഗവാനിലും അല്ല ദൃഢമായ വിശ്വാസമുള്ളവരുമാണ്. മതഗ്രന്ഥങ്ങളിലുള്ള അറിവ് കുറച്ച് കുറവായിരിക്കും അല്ലേ? അതാണ് അവര് പ്രോബ്ലം. അതാണ് കനിഷ്ക ലെവലാണെങ്കിലോ ഭക്തി ഉണ്ട്, പക്ഷെ അവർക്ക് വിശ്വാസമില്ല. അവരുടെ വിശ്വാസം ശക്തമല്ല. പിന്നെ മതഗ്രന്ഥങ്ങളെ അംഗീകരിക്കുന്നില്ല. തീരുമാനത്തെ അംഗീകരിക്കുന്നില്ല. വിശ്വാസം ശക്തമല്ല, അവരുടെ മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ അംഗീകരിക്കത്തില്ല. കുറിച്ച് വ്യക്തമായ ബോധം അവർക്കില്ല. പൂർണ്ണമായ ആത്മീയ സങ്കല്പ പ്രപഞ്ച ഘടനയിൽ തന്റെ ലക്ഷ്യത്തെ കുറിച്ച് വ്യക്തമായ ബോധവും ഇല്ല. അപ്പൊ പിന്നെ അടുത്തത് നമ്മളിതില് ജ്ഞാനി എന്ന് പറയുമ്പോൾ 4 തരം ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ദുരിതത്തിൽപ്പെട്ടവർ, പണം ആവശ്യമുള്ളവർ, ജിജ്ഞാസുകൾ, ജ്ഞാനികൾ. ജ്ഞാനിയുടെ പവർ എന്താണ്? ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും? അറിയാനുള്ള അറിവുകൾ, ഗ്രന്ഥങ്ങളെല്ലാം വായിച്ച് അറിവ് നേടിയവർ. ഗ്രന്ഥങ്ങളിലുള്ള അറിവുള്ള വ്യക്തിയാണ് ജ്ഞാനി അല്ലേ? അപ്പൊ ആ വ്യക്തി ആ വ്യക്തി സമ്പത്ത് ഈശ്വരനോട് ഒന്നും ആവശ്യപ്പെടില്ല. ജ്ഞാനി ഈശ്വരനോട് ഒന്നും ആവശ്യപ്പെടില്ല. പിന്നെ ശാസ്ത്ര ഗ്രന്ഥപ്പെട്ടുള്ള അറിവുണ്ടാവും ജ്ഞാനിക്ക്. അപ്പൊ കനിഷ്ക ലെവലിൽ ഏറ്റവും ഉയർന്നത് ആരാണ്? ജ്ഞാനിയാണ് ഏറ്റവും ഉയർന്നത്. കാരണം അവര് ഭഗവാനോട് ഒന്നും ചോദിക്കില്ല, അവർക്ക് കാര്യം മുഴുവൻ അറിയാം.
അവർക്ക് ആഗ്രഹങ്ങളില്ല. അവർക്ക് പിന്നെ ഭുക്തി മുക്തി ഇത് എന്താണ് വ്യത്യാസം? ഭുക്തി മുക്തി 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 എന്ന് എന്ന് വെച്ചാൽ പറഞ്ഞാൽ മുക്തി എന്ന് വെച്ചാൽ മുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഭൗതിക സുഖങ്ങളിലുള്ള ഭൗതിക സുഖം. ഭൗതിക സുഖം. മറ്റേത് ഈശ്വരനിൽ ലയിക്കലാണ് മുക്തി. സുഖമാണ്. അതായത് ഒന്നെന്ന് പറഞ്ഞത് ഭൗതികമായിട്ടുള്ള സുഖം, സുഖം അതാണ് മുക്തി. മുക്തി മുക്തി എന്ന് പറയുമ്പോൾ ഭൗതികമായുള്ള സുഖം. ആത്മീയമായിട്ടുള്ള സുഖം. അതെ, അപ്പൊ ആത്മീയമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഭൗതികവും ആത്മീയവും. മുക്തിയായി. മുക്തി മുക്തി എന്ന് പറയുമ്പോ ഭൗതികമായിട്ടുള്ള ആഗ്രഹം അത് എവിടം വരെ എത്തണം? നമുക്ക് ബ്രഹ്മലോകം വരെ എത്തണം. അത് മുഴുവൻ ഭുക്തിയാണ് ശരിക്കും. അത് മുക്തിയല്ല. അതിന് പല തല ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരാൾക്ക് ചായ കുടിക്കാൻ ഇഷ്ടം, ഒരാൾക്ക് സാമ്പാർ എന്ന് പറഞ്ഞാൽ പായസം കഴിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ, മനസ്സിലെ? അതിൽ വ്യത്യസ്ത തലമെന്ന് മാത്രമേ ഉള്ളൂ. ചിലർക്ക് സ്വർഗ്ഗലോകത്തിലായിരിക്കും ഇഷ്ടം, ചിലവർക്ക് തപലോകത്തിലായിരിക്കും, ചിലർക്ക് ജനലോകത്തിലായിരിക്കും, ചിലർക്ക് ബ്രഹ്മലോകത്തിലായിരിക്കും. അത്രേ ഉള്ളൂ. അത് പല ലെവലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഭുക്തി തന്നെയാണ്. പക്ഷെ എന്താണ്, അവര് നമ്മളേലും ബെറ്റർ ആയിരിക്കും, പരിശുദ്ധീകരിച്ചിട്ടുണ്ടാവും കുറച്ചും കൂടി. നമ്മളേലും ബെറ്റർ. നമുക്കറിയാം ദേവന്മാര് നമ്മളേലും പരിശുദ്ധീകരിച്ച വ്യക്തികളായിരിക്കും. എന്നാലും അവർക്ക് ദേവലോകം കിട്ടുള്ളൂ, അല്ലെ? പക്ഷെ എന്നാലും അവര് ഭുക്തി തലത്തിൽ തന്നെയാണെന്നാ പറയുന്നത്. അവര് ആഗ്രഹമുള്ളത് കൊണ്ട് ആസ്വാദനങ്ങൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ വില്യമംഗല ഠാക്കൂർ എന്താ പറയുന്നത്? മുക്തി വേണ്ട, മുക്തി ആഗ്രഹിക്കുന്നില്ല, ഭക്തി മതി, മുക്തി ആഗ്രഹിക്കുന്നില്ല അവര്. അല്ല, വില്യമംഗല ഠാക്കൂർ പറഞ്ഞത് എന്താണ്? മുക്തി എന്ന എന്ത് പറഞ്ഞത്? എന്തായിട്ടുള്ളത്? മുക്തി എന്നെ സേവിക്കാനായി എന്നെ കാത്തു നിൽക്കുകയാണ്. രൂപഗോസ്വാമി എന്താ പറഞ്ഞിട്ടുള്ളത് മുക്തിനെയും ഭുക്തിനെ പറ്റിയും? രൂപഗോസ്വാമി പറഞ്ഞല്ല, എന്താ പറഞ്ഞത്? രൂപഗോസ്വാമി എന്താ തുലനം ചെയ്യുന്നത്? മൂന്നില് എന്താ പറഞ്ഞത് രൂപഗോസ്വാമി മുക്തിനെ ഭുക്തിനെ പറ്റിയും? ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാവുന്നതിനാണ് മുക്തിയോ ആഗ്രഹിക്കുന്നില്ല. മുക്തിയോ ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നു. ഓക്കെ. അപ്പൊ അതിന് ഭുക്തി ആഗ്രഹിക്കാം. അതെന്തിനു? മന്ത്രവാദിയുടെ മായാജാലത്തെയാണ് മുക്തിയെ വശംവദനാകുന്നതിനോടാണ് മുക്തിയെ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. വില്വമംഗല ഠാക്കൂർ സ്വന്തം കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച സ്വാമിയല്ലേ? അതെ, കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കാണ്. ഓക്കെ. പിന്നെ ഇതില് വേറെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ 3 സുഖങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഏതൊക്കെയായിരുന്നു 3 സുഖം? ഭൗതിക സുഖം, കൃഷ്ണനിൽ നിന്ന് അനുഭവിക്കുന്ന സുഖം, ആത്മീയം ഭക്തിപരവുമായ സുഖം. ഭക്തിപരമായിട്ടുള്ള സുഖം. ഭൗതികം, ആത്മീയം, ഭക്തിപരം. ഭക്തിപരമായിട്ടുള്ള നമുക്കറിയാം. ആത്മീയം എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മീയം എന്ന് പറയുമ്പോ എന്താണ്? ആത്മീയ സുഖം എന്ന് പറയുമ്പോൾ നമ്മൾ നാമം ജപിക്കുക, അതല്ലേ പ്രഭു ആത്മീയം? ആത്മീയം എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പൊ തന്നെ പഠിച്ചു. ആത്മീയം ശരിക്കും ആത്മീയത്തിന്റെ അർത്ഥം എന്താണ്? നമ്മളെ കണ്ടുപിടിക്കുക, നമ്മളെ സ്ഥാനം എന്താണെന്ന് നമുക്ക് സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കുന്നതോടെ അതീന്ദ്രിയ സ്നേഹത്തെ സങ്കല്പത്തെ ഭഗവാനോട് ഒട്ടിച്ചേരാനുള്ള വേണ്ടതൊക്കെ ഭഗവാനുമായുള്ള ഐക്യത്തിൽ പ്രതിബദ്ധിയോ ഉള്ളവരെല്ലാം ഭൗതിക ബന്ധമുള്ളവരാണ്. നിർഭക്തികവാദികൾ ഭഗവാനുമായുള്ള സമ്പർക്കമോ അദ്ദേഹവുമായുള്ള പ്രേമകാര്യങ്ങളിലുള്ള കൈമാറ്റമോ വഴിക്കുള്ള ആത്മീയാനന്ദം അനുഭവിക്കാത്തത് കൊണ്ട് ഭഗവാനുമായുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായി കാണുന്നവരാണ്. ഞാൻ പറഞ്ഞത് ഭൗതിക, ആത്മീയം, ഭക്തിപരം, അങ്ങനെ 3 തരം സുഖങ്ങളുണ്ട്. അതിൽ ഭൗതികം എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോകം വരും ഭൗതികമാണ്. അത് ആഗ്രഹിക്കുന്നവരൊക്കെ ഭൗതിക ലോകം, ബ്രഹ്മലോകം വരെ. ആത്മീയം എന്ന് പറഞ്ഞാൽ മുക്തി ആഗ്രഹിക്കും. നമ്മളെല്ലാവരും ഭഗവാന്റെ ലോകത്ത് പോകും. ആത്മീയം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ലോകത്ത് പോകുമല്ലേ പ്രഭു? ആത്മീയം എന്ന് പറയുന്നത് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കും. അതായത് ഭൗതികത വിടും.
ആത്മീയത്തിൽ കടക്കില്ല. ശരിക്കും അതിന്റെ ഇടയിൽ ഒരു ലൈൻ ഉണ്ട് നമ്മൾ ബോർഡർ ലൈൻ, ബോർഡർ ലൈൻ. വിരജ നദി, വിരജ നദി കേട്ടിട്ടില്ലേ? കടന്ന് പോകണം, വിരജാ നദി വരെ. വിരജാ നദി നദി. കടക്കണം. പിന്നെ ഒരു നദി ഉണ്ടല്ലോ, അതേത് നദിയാ? വൈതരണി നദി. വൈതരണി നദി. അത് പാതാള ലോകത്തിലല്ലേ? ആ, വൈതരണ നദി. വൈതരണ നദി ഒന്നിലും വൈതരണ പാതാള നദിയിൽ ലോകം. പോവാ, അല്ലെങ്കിൽ വിരജ നദിയിലേക്ക് വിരജാ നദി പോവാ. കടക്കാം. വിരജാ നദി നീന്തി കടക്കുക അല്ലേ? അതെ. അത് രണ്ടും ഒന്നാണോ? വിരജാ നദിയും അല്ല, രണ്ട. ഇല്ല, വിരജാ നദി മേളില് ആത്മീയ ലോകത്തിലേക്ക് ഞാൻ പോകുന്നത്. പറഞ്ഞ വൈഷ്ണവ വൈകുണ്ഠ ലോകത്തിലേക്ക് പോകുന്നത് വിരജാ നദി വൈകുണ്ഠ ലോകത്തിൽ വൈതരണി നദി യമലോകത്തിലേക്ക് പോകും. യമലോകത്തിലോട്ട് പോകുന്നത് അതന്നെ അതന്നെ. അതായത് മറ്റേത് താഴത്തെ നദി, മറ്റേത് മുകളിലത്തെ നദി. വിരജാ നദി എന്ന് പറഞ്ഞ മുകളില്, ഓക്കെ. അപ്പോ ആ വിരജ നദി കടക്കുന്ന ഒരു അവസ്ഥ, അതായത് മുക്തിയിലേക്ക് കടക്കുന്ന അവസ്ഥ, അതാണ് ആത്മീയ സുഖം എന്ന് പറയുന്നത്. നമ്മളത് പഠിച്ചു. ഭൗതിക സുഖം ഒന്നാണെങ്കിൽ ആത്മീയ സുഖം 1000 അല്ലെങ്കിൽ കോടി. പിന്നെ ഭക്തിപരമായിട്ടുള്ള സുഖം നമുക്ക് ചിന്തിക്കാം. അപ്പൊ 3 തരം സുഖങ്ങള്. അപ്പൊ മുക്തി എന്ന് പറയുന്നതും ആത്മീയത്തിൽ വരും. കാരണം നമ്മൾ ഭഗവാൻ ആത്മീയ എന്ന് പറഞ്ഞാൽ ആത്മാവ്, നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ മതി. അതായത് അവിടെ എന്താണ് ഭൗതികതയ്ക്ക് സ്ഥാനമില്ല. അപ്പൊ അതാണ്. അപ്പൊ അങ്ങനെ 3 തരം സുഖത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. പിന്നെ കപിലദേവൻ അമ്മയോട് എന്താ പറഞ്ഞത്? ദേവഹൂതിനോട് പറഞ്ഞത് എന്താണ്? എന്റെ വിവിധ രൂപങ്ങൾ, മുഖകാന്തി, വശ്യമായ ശരീരവടുവ് എന്നിവയിൽ യഥാർത്ഥ ഭക്തന്മാർ ആകൃഷ്ടരാകുന്നു. അവർക്ക് എന്റെ നാമത്തിൽ എന്റെ ചങ്ങാതിയുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും. ഓക്കെ, അവർക്ക് എന്റെ ചങ്ങാതിയുടെ കൂട്ടത്തിൽ തന്നെ സ്ഥാനം നൽകും. ഞാൻ സ്ഥാനം നൽകും. അതായത് ഭഗവാനെ ആകർഷിക്കുന്നവര് ഭഗവാൻ ആകർഷിക്കും. അതെന്താണ്? അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചു. എന്താണ് കാരണം? ഭഗവാനെ ആകർഷിക്കും. ഭഗവാനെ ആകർഷിക്കുന്നത് എന്താണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞ എന്താണ്? ആരായിട്ടാണ് സാമ്യപ്പെടുത്തിയിട്ടുള്ളത്? ഭക്തിയുത സേവനം രാധാറാണിയായിട്ട് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ശരി. അപ്പൊ ഇത്ര പറഞ്ഞാൽ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടാ ഇന്നത്തെ അധ്യായത്തില്? കഴിഞ്ഞ അധ്യായങ്ങളിൽ വല്ല സംശയം ഉണ്ടോ? കഴിഞ്ഞ അധ്യായങ്ങളില് പ്രഭു, ഈ യൗകിക പൂർണ്ണത ഒന്ന് ക്ലിയർ ആക്കും. എനിക്ക് 2 യോഗ പൂർണ്ണതയും യൗകിക പൂർണ്ണതയും രണ്ടും ഒന്നാണ്. എവിടെ അത്? ഏതിലാ? കഴിഞ്ഞ അധ്യായത്തിൽ 1-ാമത്തെ അധ്യായത്തിലല്ലേ അത്? അത് ഒന്നാമത്തെ അധ്യായത്തിലാ. നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതെ. മാതാജി മാത്രം പറയും. ക്ലിയർ ആയില്ല. മാതാജി ഒന്നുകൂടെ പറഞ്ഞ. സത്യവതി മാതാജി. യൗകിക പൂർണ്ണത എന്ന് പറയുന്നത് യോഗയാണോ അതോ വേറെ അർത്ഥം ഉണ്ടോ? ലൗകികം എന്ന് പറയുമ്പോ നമുക്കറിയാം അതെന്താണ്? ഭൗതികം. ലൗകികല്ല പ്രഭു, യൗകിക. ലൗകിക പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് എന്താണ്? ഭക്തിപരമായിട്ട്, അതായത് യോഗ, അത് ചിന്തിച്ചാൽ മതി. അതിലെ പരിപൂർണത എന്താണ്? ഭക്തിയുത സേവനം അല്ലെ? ഭക്തി, അതാണ് ആ പരിപൂർണ. യോഗയുടെ പരിപൂർണത എന്താണ്? യോഗ എന്ന് എന്തിനു വേണ്ടിയുള്ള? ഭഗവാന് വേണ്ടിയാണ്. അത് പരിപൂർണ എത്തുമ്പോൾ ഭക്തിയിലേക്ക് കടക്കുള്ളൂ. ആധുനിക ശാസ്ത്രീയ പുരോഗതി. ശാസ്ത്ര പുരോഗതി എന്ന് ചോദിച്ചിരിക്കുന്നു ക്വസ്റ്റ്യനിൽ. പുരോഗതി തമ്മിലുള്ള താരതമ്യമാണ് ചോദിച്ചിരിക്കുന്നത്. പ്രഭു, ഏതാ ചോദ്യം? എന്തെന്ന് പറഞ്ഞേ? ചോദ്യം നിങ്ങൾ തന്നെ ആധുനിക ശാസ്ത്രീയ പുരോഗതികളും തമ്മിലുള്ള ചില താരതമ്യം ക്വസ്റ്റ്യൻ ഒന്നും മനസ്സിലാവുന്നില്ല പ്രഭു, അതുകൊണ്ടാ ചില മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ചെയ്യേ, ആ മനസ്സിലാവാത്ത ക്വസ്റ്റ്യൻസേ എനിക്കൊന്ന് വിട്ടിരിക്കും, വോയിസ് ഇട്ടാൽ മതി. പിന്നെ ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ? അത് നിങ്ങൾ നോക്കിയതിന് ശേഷം ഒട്ടും കിട്ടാത്തത് നോക്കി, കൊറേ നോക്കി എല്ലാരും, പക്ഷെ അത് ഒട്ടും കിട്ടാത്തതാണ്. എനിക്ക് ഒന്ന് വോയിസ് ഇട്ട് വെച്ചാൽ മതി. സത്യം മതി. ഒന്ന് ഇട്ട് വെച്ചാൽ മതി. ക്വസ്റ്റ്യൻ ഒന്ന് ഇട്ട് വെച്ചാൽ മതി. അപ്പൊ ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ കഴിഞ്ഞില്ലേ? 3 കഴിഞ്ഞില്ലേ? നാളെ എടുക്കാം.
ഹരേ കൃഷ്ണ പ്രഭു കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. പതിനാം ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. വൈഷ്ണവഭക്തി ഭഗവാദിക്ക് ജയ ഗുരുദേവ്ക്ക് ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ശ്രീ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ ഹരേ. രാമ ഹരേ കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭു ഹരേ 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 കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ